ആദ്യം തന്നെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒരു ഹായ്. ഞാൻ സൈന്, പുതിയൊരു ഫിഷിങ്ങിൻ്റെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. നമുക്ക് ആദ്യമായിട്ട് ഫിഷിങ് ചെയ്യുമ്പോഴുള്ള അനുഭവങ്ങളും മറ്റ് കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. ഇത് ഇപ്പോൾ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇതെൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ അത് തന്നെ നിങ്ങൾ മിന്നിച്ചേക്കണം. ഇനി ഇതുപോലത്തെ നല്ല വീഡിയോകളുമായിട്ട് മുന്നോട്ട് വരാൻ നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സഹകരണം വേണം. നിങ്ങളുടെയൊക്കെ ലൈക്കും സബ്സ്ക്രൈബൊക്കെയാണ് അതിൻ്റെയൊക്കെ പ്രചോദനം. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ നോക്കിയാൽ ഞങ്ങൾക്ക് കാണാം. ഇവിടുത്തെ സമയം ഇപ്പോൾ 4:15 അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ദമാമിലാണ്, സൗദി അറേബ്യ ദമാമിലാണുള്ളത്. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ പുലർച്ചെ ടൈമിൽ ഞാൻ ഉറങ്ങാതെ, ഇന്ന് ഫ്രൈഡേ ആണ്, ഫ്രൈഡേയോടെ പൊതുവെ ലീവാണല്ലോ, ഇപ്പോൾ ഡ്യൂട്ടി ഒന്നും ഇല്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടൊരാൾ റോഡും റീലും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ആ ഒരു ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി, പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ആദ്യമായിട്ടാണ് ഞാനിത് ഇതിനു വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ദമാം കോർണേഴ്സിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും ആ ഒരു സഹകരണം വീണ്ടും ഞാൻ പറയുകയാണ്, എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാകണം പ്ലീസ്. അപ്പോൾ നമുക്കിനി കോർണേഴ്സ് ബീച്ചിൽ വെച്ച് ദമാം ബീച്ചിൽ വെച്ച് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ടൈം നേരം പുലർച്ചെയാണ്. ഇപ്പോൾ 4:15 കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ റൂമിൽ നിന്ന് നമ്മൾ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് വണ്ടി എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അവന് നമ്മൾ എടുത്തിട്ട് നേരെ ദമാം കോർണേഴ്സ്, ഓക്കെ, ദമാം ബീച്ചിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. സമയം 4:45 നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുലർച്ചെ ആയിട്ടുള്ളൂ. 4:45 ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല ഇരുട്ടായിരിക്കും. ഇവിടെ കണ്ടില്ല, പകൽ വെളിച്ചമായി. അപ്പോൾ നമ്മളിപ്പോൾ എത്രയും നേരത്തെ പോണതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഭയങ്കര ചൂടിൻ്റെ സീസണാണ് ഇപ്പോൾ. അപ്പോൾ ഒരു 6 മണി 6:30 ആകുമ്പോഴേക്ക് തന്നെ വെയിലൊക്കെ വന്ന് നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു 7 മണി വരെ ഒന്ന് ചൂണ്ടിലിട്ട് നോക്കാം. എല്ലാ മീനും കിട്ടുകയാണെങ്കിൽ അതുമായിട്ട് നമ്മുടെ റൂമിലേക്ക് തിരിച്ചു പോകുന്നതാണ്. ദമാം ലുലുമാളുടെ പരിസരത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെയാണ് കോർണേഴ്സ് ഉള്ളത്. അപ്പോൾ നമ്മളിതാ ചൂണ്ടലിൻ്റെ എല്ലാവിധ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. മീൻ പിടിക്കാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. പല തെറ്റുകുറ്റങ്ങളും ഉണ്ടാവും, നിങ്ങളൊക്കെ പുറത്ത് തരാം. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് ഒരു കാര്യം എന്താ വെച്ചാൽ, ഇവിടെ ഇപ്പോൾ സമയം 4:45 5 മണി ആയിട്ടില്ല. രാവിലെ 5 മണി ആയിട്ടില്ല. ഇതൊരു പാർക്കാണ്. ഇവിടുത്തെ തിരക്ക് നിങ്ങൾ കണ്ടില്ലേ, ആ വീഡിയോയിൽ നിങ്ങൾ കാണാൻ കഴിയുമ്പോൾ ഈ പുലർച്ചെ 5 മണിക്ക് ഇത്രയും കുട്ടികളും സ്ത്രീകളും ആളുകളൊക്കെ ഇവിടെ, ഇവർക്ക് രാത്രി ഉറക്കമൊന്നും ഇല്ലാണാവോ. എന്തായാലും നമുക്ക് കാണാം, വരും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, നമ്മുടെ പുറകിൽ കുറച്ച് സൗദി പിള്ളേരാണ്, ഫ്രീക്കന്മാരാണ്. അവർ കാലത്ത് 5 മണി ടൈം 5 AM ഇരുന്നിട്ട് അവർ വീണ വായിക്കുന്ന, അവർ ഗിറ്റാർ വായിക്കുന്ന ഒരു സീനാണ്. ആസ്വദിച്ച് പാട്ട് പാടുകയാണ്. ചിലപ്പോൾ പ്രണയഗാനങ്ങളൊക്കെ ആയിരിക്കാം, എന്താണെന്ന് നമുക്കറിയില്ല. ഇതിൽ നമുക്ക് നമ്മളെ പണി നോക്കി പോവാം. അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ആ പുറകിൽ കാണുന്ന സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ ഒരുപാട് ഇങ്ങോട്ട് ഒഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ നമ്മൾ ചൂണ്ടിലിടാനുള്ള ഏകദേശം തയ്യാറെടുപ്പോട് കൂട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി നമ്മളെ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്.
പിന്നെ ഇവിടെ എത്തിയപ്പോൾ നമ്മളെപ്പോലെ കുറച്ച് മലയാളികൾ പുറകിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവില്ല, ചൂണ്ടിലിടുന്നുണ്ടാവില്ല കുറച്ച് പേര്. ഇതാണ് നമ്മുടെ ഇന്നത്തെ മീനിനെ ട്രാപ്പിലാക്കാനുള്ള ഇര. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ പുതിയൊരാളാണെന്ന് നിങ്ങളുടെ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പുതിയൊരാൾ മീൻ പിടിക്കാൻ വരുമ്പോൾ ഞാൻ ചെയ്യുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എന്താണ് ഞാൻ ഇതിൻ്റെ എക്സ്പോർട്ടാണെന്ന്. വല്ല ഇതൊക്കെ ഞാനിങ്ങനെ ചെയ്യാൻ കാരണം നമ്മുടെ യൂട്യൂബിലുള്ള ഓരോ ആളുകളുടെയും വീഡിയോ OMKV ജോർജ് നാട്ടിൻ്റെ ഒക്കെ വീഡിയോ ഇരുന്ന് സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അതുപോലെ കുറേ പേരെടുത്ത് ആരും പറയുന്നില്ല. അവരൊക്കെ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്നുള്ള ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ അറ്റൻഡ് ചെയ്തിപ്പോൾ അങ്ങനെ ലൈവിൽ കാണുന്നത് കൊണ്ട് നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടൊക്കെ നമ്മൾ ഓരോന്ന് ചെയ്തിട്ട് വെറുതെ ഇടാൻ പോവുകയാണ്. ഒന്നുമില്ല, നമ്മൾ ചുമ്മാ ഒരു ടൈം പാസ് എന്ന നിലയ്ക്ക് വന്നതാണ്. ഓക്കെ, എന്തായാലും മീൻ കിട്ടുമോ നോക്കാം നമുക്ക്. എന്താണാവോ എറിഞ്ഞു നോക്കണമെന്നുണ്ട്. എറിഞ്ഞു അധികമൊന്നും എറിഞ്ഞിട്ട് പരിചയമില്ലാത്ത കാരണം ഏറെ മിസ്സാകാൻ തോന്നി. പക്ഷെ തിരിച്ച് കയറ്റുമ്പോൾ അതിൻ്റെ നൂലും കാര്യങ്ങളൊക്കെ വളരെയധികം ലൂസായിരുന്നു. എറിയുന്നവർ ശ്രദ്ധിക്കുക. ഇതുപോലെ പോയിട്ട് ഇതുമായിട്ട് എറിയുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എറിഞ്ഞിട്ട് അത് റിട്ടേൺ കയറ്റുമ്പോൾ വളരെ ശ്രദ്ധിക്കാണ്ട്. എന്താ ചെയ്യുക കൂട്ടുകാരെ, കുറേ നേരെ നിൽക്കലുണ്ട്. എൻ്റെ ഇതിൽ ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ മറന്നാണ്. ഇക്ബാലാണ് മൂപ്പരാൾ, എൻ്റെ കൂടെ വന്നതാണ്. നമുക്ക് ഇന്ന് ഒരുപാട് ഹെൽപ്പ് ചെയ്തുന്നുണ്ട്. അപ്പോൾ അവനിവിടെ കുറേ നേരം നിന്നിട്ട് അവന് ഇവിടുന്ന് ഒരു നൂലും കിട്ടി. പിന്നെ നമ്മൾ കൊണ്ടുവന്ന കൊക്കയുണ്ടായിരുന്നു. അപ്പോൾ അവ ഇവിടെ കൈമേരെ കുറത്തിട്ട് ചുമ്മാട്ടതാണ്. എന്താണോ ഒരു മീൻ നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരായിട്ട്. ബോട്ട് പോകുന്ന കാരണമാവും. അതിനിടയ്ക്ക് നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്ക് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. പുള്ളി ഇവിടെ ഇരുന്നിട്ട് ചെറുതായിട്ട് ഒരു ചൂണ്ടിലൂടെ കിടന്നിരുന്നു. അതെടുത്തിട്ട് ചുമ്മാ എറിഞ്ഞപ്പോൾ അതിൽ മീനൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. നമ്മളെ പൈസ കൊടുത്ത് വാങ്ങി ചൂണ്ടൽ കുടുങ്ങിയിട്ടില്ലെങ്കിലും സാധാരണ ചൂണ്ടൽ കുടുങ്ങിയിട്ടുണ്ട്. ഹലോ, നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. വേർത്ത് ആകെ വെയിലേ. സമയം 6:40 മോർണിംഗ്. നമ്മൾ രണ്ടുപേരും കൂട്ടി ഇവിടെ പിടിക്കലോട്ട് കുറേ നേരമായി. ഇവന് ഒരെണ്ണം കിട്ടി, എനിക്കിതിലൊന്നും കിട്ടിയിട്ടില്ല. പറഞ്ഞില്ല ഫസ്റ്റ് ടൈമാണെന്ന്. അതിൻ്റെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നു. എന്തായാലും അവന് ചൂണ്ടിലൊന്നും കൊണ്ടുവരാതെ അവന് ഇവിടെ വന്നപ്പോൾ ഒരു നൂല് കിട്ടി, ഒരു കൊക്കയും കിട്ടി. പിന്നെ അതിൻ്റെ മേലെ നമ്മളെ അടുത്തൊരു ഈയക്കട്ട ഉണ്ടായിരുന്നു, അത് എടുത്തിട്ട് അവൻ കൊണ്ട് എറിഞ്ഞ് മീൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയ മീൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ഇവിടെ വരുമ്പോൾ കുറച്ച് ആളുണ്ടെന്ന് പറഞ്ഞില്ലേ, നേരത്തെ വരുമ്പോൾ കുറച്ച് ആളുകളോട് മീൻ പിടിക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലേ. അവർ പോകുമ്പോൾ അവർ കുറച്ച് അല്പം മീൻ നമുക്ക് തന്നിട്ടുണ്ട്. എന്തായാലും ഇതുകൊണ്ട് വരുന്ന കറി വെക്കും നമ്മൾ. അതിൻ്റെ ഉണ്ട്.
വലിയ മീനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഏകദേശം 1 മണിക്കൂർ 2 മണിക്കൂറിൻ്റെ അടുത്തായിട്ടുള്ളൂ, 1.5 മണിക്കൂറായിട്ടുള്ളൂ. അപ്പോൾ വെയിൽ ചൂട് സഹിക്കാൻ വയ്യ. കൂടെ ബോട്ട് പോകുന്നതുകൊണ്ടാണ് തോന്നുന്നത്, എനിക്ക് മീൻ കിട്ടിയിട്ടില്ല. എന്തായാലും ഫ്രണ്ട്സ്, നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ പോവുകയാണ്. ഹലോ, കൂട്ടുകാരെ, നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ പോയിട്ട് മീനൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇവനൊരു മീൻ കിട്ടി. അതും അവന് അവിടെ കിടക്കുന്ന ഒരു ചൂണ്ടലെടുത്തിട്ടാണ് ഇട്ടത്. നമ്മൾ പൈസ ഒക്കെ കൊടുത്ത് റീലും റോഡൊക്കെ മേടിച്ച് പോയി വില കൊടുത്ത് വാങ്ങിയിട്ട് കൊണ്ടുപോയി മീൻ ഇട്ടിട്ട് നമുക്ക് മീൻ കിട്ടിയില്ല. അപ്പോൾ ഇത് എന്ത് മനസ്സിലാക്കാം നമുക്ക്. അപ്പോൾ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ആരും പോയിട്ട് വലിയ പൈസക്കൊക്കെ ഇത്രയും സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കും. എന്തായാലും നമുക്ക് ദമാമിൽ ഒരു മീൻ മാർക്കറ്റ് ഉണ്ട്, ഫിഷിംഗ് മാർക്കറ്റ് ഉണ്ട്. അവിടെ പോയി നല്ല മീനൊക്കെ മേടിച്ച് നമ്മൾക്ക് പതുക്കെ റൂമിലോട്ട് മടങ്ങാം. ദമ്മാമ ഫിഷിംഗ് മാർക്കറ്റിലെ കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ ചുവപ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് പോകണം. നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ഇവിടെ നിന്ന് തന്നെ മീൻ പൊരിച്ച് നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും അവർ ഫ്രൈ ആക്കി തരും. മാർക്കറ്റിൽ നല്ല തിരക്കുള്ള ദിവസമാണ്, ഫ്രൈഡേ ആയതുകൊണ്ടാണത്. എല്ലാ ആളുകളും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും, നമ്മളിന്ന് മീൻ മേടിക്കാൻ വേണ്ടി പോയിട്ട് നമുക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ മാർക്കറ്റിൽ നിന്ന്, ഈ ദമാം ഫിഷ് മാർക്കറ്റിൽ നിന്ന് നമ്മൾ കുറച്ച് ഫിഷിനെ വാങ്ങിയിട്ട് നമ്മൾ റൂമിൽ കൊണ്ടുപോയിട്ട് ഇന്ന് അതിനെ ഫ്രൈ ആക്കിയിട്ടും അതിനെ നമുക്ക് ഇഷ്ടപ്പെട്ട തരത്തിൽ കറി വെച്ചിട്ടും നമുക്ക് കഴിക്കാം. ഇന്നത്തെ ദിവസം അങ്ങനെ പോട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സുകൾക്കും ബൈ.